ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ഒരു അക്കൗണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഞാൻ പെസ് 2021 തൊട്ട് തുടങ്ങിയിട്ട് ഞാൻ സൈൻ ചെയ്തിട്ടുള്ള പ്ലെയേഴ്സിനെയും അതേപോലെ തന്നെ ഇഷ്ടംപോലെ ട്രേഡാണ് ഇതിൽ വന്നു കിടക്കുന്നത്. 5 പ്ലെയേഴ്സ് വരെ ഓരോ പ്ലെയേഴ്സ് വീതം ഉണ്ട്. അപ്പം എന്തായാലും ഞാൻ നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ് നിങ്ങൾ തന്നെ നോക്കുക, ഇഷ്ടംപോലെയാണ് നമുക്ക് ട്രേഡ് വന്ന് കിടക്കുന്നത്. അതേപോലെ തന്നെ ഒബാമയാങ്ങ് 5 അതേപോലെ റാഷ്ഫോർഡ്, സ്റ്റേർലിങ്, അതേപോലെ തന്നെ നമ്മളെ തിയാഗോ, ഹെൻഡേഴ്സൺ, ബ്രൂണോ ഫെർണാണ്ടസ്, ഹാലൻഡ്, ജീസസ്, ഇങ്ങനെ നമുക്ക് നിരവധി പ്ലെയേഴ്സ് നിങ്ങൾക്ക് ഇതിൽ ട്രേഡായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റുമ്മിനിക്കൊക്കെ ലെജൻഡ് 3 ഇതിൽ കിടക്കുന്നത്. അതേപോലെ തന്നെ ടോട്ടി, അതേപോലെ ഗന്നാപ്രി, മെസ്സി, ഡെംബലെ, ഇൻസീനിയ, അതേപോലെ ഗ്രീസ്മാൻ, എല്ലാം നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ട്രേഡറായിട്ടുള്ള ഒരു അക്കൗണ്ടാണ് എൻ്റെ എന്ന് പറയുന്നത്. കാരണം ഞാൻ ഗോൾഡ് ബോൾസും അതേപോലെ തന്നെ സിൽവർ ബോൾസ് എല്ലാം തുറന്നിട്ട് അതിൽ നിങ്ങൾക്ക് നിരവധി ബ്ലാക്ക് ബോൾസിനെ എനിക്ക് എൻ്റെ ഒരു അക്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ നിരവധി ഫ്യൂച്ചർ പ്ലെയേഴ്സിനെ, ഫ്യൂച്ചർ വന്നപ്പോൾ ഞാൻ നിരവധി ഫ്യൂച്ചർ പ്ലെയേഴ്സിനെ ഞാൻ തുറന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഫ്യൂച്ചർ പ്ലെയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോയിപ്പൊക്കെ ലെജൻഡൻ്റെ 2 ഐക്കോണിക് 1 അതേപോലെ തന്നെ ഇഷ്ടംപോലെ മുസിയാല, അതേപോലെ തന്നെ നമ്മളെ ഡെബ്രോയിന, ഡെക്കോ, സീക്കോ, അതുപോലെയൊക്കെ നമ്മളിൽ 2 വീതം എൻ്റെ അക്കൗണ്ടിൽ ഉണ്ട്. അതേപോലെ പോപ്പ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇഷ്ടംപോലെ പ്ലെയേഴ്സാണ് മുകളിൽ ട്രേഡിനും വന്ന് കിടക്കുന്നത്. ഇപ്പോൾ 2 പ്ലെയേഴ്സ് വീതമുള്ളതാണ്. ഇനിയിപ്പോൾ ഓരോ ബോക്സ് ഡോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എന്തായാലും ഇത് കൂടുതൽ ഓരോ പ്ലെയേഴ്സിനെയൊക്കെ 3 കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു ട്രേഡ് ഓപ്ഷനാണ്. പക്ഷേ ട്രേഡ് ഓപ്ഷൻ ഞാൻ ചെയ്യുകയാണെങ്കിൽ തന്നെ എനിക്ക് ട്രേഡ് ഓപ്ഷൻ ചെയ്യാൻ എന്താ പറഞ്ഞാൽ അധികമുള്ള പ്ലെയേഴ്സ് എന്തെങ്കിലും അവൈലബിൾ ആണ്. പിന്നെ ബേസ്ബോൾ പ്ലെയേഴ്സിനെ നമ്മൾ സൈൻ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് മാൻ ആൻഡ് വെയറൊന്നും ഇന്ത്യ ഒരു അക്കൗണ്ടിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത്. ഫ്യൂച്ചറും ഇല്ല, ബേസും ഇല്ല. പക്ഷേ വേറെ നമ്മുടെ നിരവധി കീപ്പേഴ്സ് ഉണ്ട്. കസിയാസ്, അതേപോലെ തന്നെ നമ്മുടെ ഒളിവർ ഖാൻ, പീറ്റർ ചെക്ക്, ഇവരൊക്കെ ഇന്ത്യ ഒരു അക്കൗണ്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ ബേസ്ബോൾസിനെ ട്രേഡ് ചെയ്തെടുക്കുക പറഞ്ഞാൽ അതെനിക്കൊരു ഒരു മനസ്സിലൊരുതില്ല. അതുകൊണ്ടാണ് ഞാൻ ബേസ്ബോളിനെ ട്രേഡ് ചെയ്തെടുക്കാത്തത്. കാരണം ബേസ്ബോൾസിനൊക്കെ നമുക്ക് ബോസ്ട്രോസും അല്ലാണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ബേസ്ബോൾസിനെ വെച്ച് അധികം കളിപ്പിക്കാറില്ല. മാച്ച് ഡേസൊക്കെ വന്നാലേ ഞാൻ സാധാരണ ബേസ്ബോൾസിനെയൊക്കെ വെച്ച് കളിപ്പിക്കാറുള്ളൂ. ഇപ്പോൾ ഐക്കോണിക്സൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാർഡിൻ്റെ ടൈപ്പ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്ര ഐക്കോണിക് എൻ്റെ ഒരു അക്കൗണ്ടിലുണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ബേസ് കാർഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ് എൻ്റെ ലെജൻഡ്സ് എന്ന് പറയുന്നത്. ലെജൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇതാണ് ലെജൻസ്. ടോറസ്, ഓവന്, വാൻബാസിന്, മൊറിയൻഡസ്, ഇങ്ങനെ ഇഷ്ടംപോലെ ലെജൻസിനെ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇഷ്ടംപോലെ ലെജൻസാണ് വന്ന് കിടക്കുന്നത്. അതായത് നമുക്ക് ഇഷ്ടംപോലെ ഫ്രീ ലെജൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ കൊനാമി പറഞ്ഞാൽ എനിക്ക് തന്നവർ തന്നെ കുറേ തന്നിട്ടുണ്ട്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും തരാത്ത ഒരാളെയൊക്കെ തരും. ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ബെക്കാമിനി, അതേപോലെ തന്നെ റൊണാൾഡീനോ പോലുള്ള പ്ലെയേഴ്സാണ്. അവരെയൊന്നും എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, അവരെ കളിപ്പിക്കാനും സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു തോന്നും. കാരണം ഞാൻ വളരെ ആഗ്രഹിച്ച പ്ലെയറൊക്കെയാണ് ബെക്കാം, അതേപോലെ തന്നെ റൊണാൾഡിനെ ഒക്കെ. അവരെ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ക്രോയിഫിനെയൊക്കെ വെച്ച് നല്ല രീതിയിൽ കളിപ്പിക്കാൻ സാധിക്കുന്നത്. നല്ല പ്ലെയറാണ് ക്രോയിഫ്, ഒക്കെ ഓൾ പ്ലെയറാണ്, സെറ്റ് പ്ലെയറാണ്. നിങ്ങളൊന്നും വിചാരിച്ചതിനെക്കാട്ടും മുകളിലാണ് കാരണം അദ്ദേഹത്തിന് നമ്മളെ ഇറക്കിയ ക്രോയിഫിൻ്റെയൊക്കെ കളി എന്ന് പറയുന്നത്. അപ്പോൾ ഐക്കോണിക്സ് എന്ന് പറയുന്നത് ഇതാണ്. ഫോർലാനും ബാറ്റിസ്റ്റൂട്ടി, ടോറസ്, റൊമാരിയോ, അതേപോലെ തന്നെ ക്രോയിഫ്, പിന്നെ മറഡോണ, റൊണാൾഡോ, ഡെക്കോ, പിന്നെ മെസ്സി, പിന്നെ കഫു, ഇവരാണ് എൻ്റെ ഐക്കോണിക് പ്ലെയേഴ്സ് ആയിട്ടുള്ളത്. പിന്നെ ഫ്യൂച്ചർ പ്ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പ്ലെയേഴ്സ് അതിൽ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇഷ്ടം പോലെ ഫ്യൂച്ചർ പ്ലെയേഴ്സൊക്കെ കിടക്കുന്നത്. നമ്മളെ ഡെബ്രോയിനൊക്കെ 2 കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാരിയർ പ്ലെയേഴ്സ് ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതൊരു ഉപകാരപ്പെടുന്ന ഒരു രീതി തന്നെ ആയിരിക്കും. കാരണം നമുക്ക് വിൽക്കാനും നല്ല ജി പി നടാനൊക്കെ പ്ലസ് 22 വരുമ്പോൾ സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. തുടർന്നും പ്ലസ്സുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വീഡിയോസ് ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാരൻ എന്ന നിലക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.